ശുദ്ധ സ്ഥലത്ത് സ്തുതിപ്പീൻ, അവന്റെ ശക്തിയുടെ ആകാശത്തട്ടിൽ അവനെ സ്തുതിപ്പീൻ. തപ്പുകളാലും ചതുരത്തപ്പുകളാലും അവനെ സ്തുതിപ്പീൻ, മാധുര്യമുള്ള കമ്പികളാൽ അവനെ സ്തുതിപ്പീൻ, നാദമുള്ള കൈത്താളങ്ങളാൽ അവനെ സ്തുതിപ്പീൻ, ശബ്ദത്താലും ആർപ്പുവിളിയാലും അവനെ സ്തുതിപ്പീൻ. എല്ലാ ആശ്വാസവും കർത്താവിനെ സ്തുതിക്കട്ടെ. ആവാസത്താൽ സീനായെ നിർമ്മലമാക്കിയ നിർമ്മലനെ, ആവാസത്താൽ വിമലതയെ തൈലത്തിന്റെ ഈടേണം. അധികാരം ശ്രീഹർക്കേതമനെ ഈ തൈലത്തിനു വിമലമിൽ സാന്നിധ്യത്താൽ നൽകേണം. സ്വർഗീയ മാതൃകയാൽ തിരുസഭയെ ശോഭനയാക്കി പാപത്തിൻ പരിഹാരാർത്ഥം തൈലം നിർമ്മിച്ചോൻ ധന്യൻ. ശമൂവേൽ വഴിയായി ദാവീദിൻ അഭിഷേകത്താൽ രാജത്വം നൽകിയ നല്ലവനെ വന്നി തൈലം പാവനമാക്കേണം. നൽവരമെല്ലാം നിറവേറ്റാൻ വിശ്വസ്ത സഭയാക്കിയും പൂർവ്വ തൈലം സ്നേഹത്തോ ധന്യൻ പാലിക്കുമോ. പാവനതനയാ പ്രേക്ഷകനെ ൂഹായാക്കൂദാശകളെ വിമലന്മാർക്കേകുന്നോനെ സാധാ പരിശുദ്ധാസ്തോത്രം. കർത്താവേ നീ പരിശുദ്ധൻ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ, സ്വർഗ്ഗം നിന്നാൽ പരിപൂർണം. പരനിൻ സ്തോത്രത്താലും പരിപാലിക്കും ഗീതം, ഒഴിവാഴിൻ സംഗീതം ഇവൻ പ്രിയ സുതനൻ ദേവം. വായുദാതൻ ഘോഷിച്ചു പാറയ്ക്കുമോർ. നാം എല്ലാവരും നമസ്കരിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നതിയും ഇടവിടാതെ സദാ കരയേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. എല്ലായ്പ്പോഴും ഉള്ളവനും സദാ പ്രകാശിതനുമായ അനാദിന്ത സ്വയംഭൂവും സകല വിവേക പ്രകൃതികളും തന്നാൽ പ്രകാശിപ്പിക്കപ്പെട്ട് തന്റെ സ്വാഭാവിക സ്നേഹത്താൽ തങ്കലേക്ക് തിരിയുന്നുവെന്നവനും ജീവന്റെ ഉറവിടവും നിത്യഭാഗ്യങ്ങളുടെ പ്രവാഹവും പ്രബലനും ഭാഗ്യവാനും ആരാലും സ്പർശിക്കപ്പെടാതല്ലാത്തവനും തന്റെ വചനശക്തിയാൽ ലോകത്തെയും ഭരിക്കുന്നവനും അനാദിന്റെ ശക്തിയും അപ്രമേയനും വ്യാഖ്യാനാതീതനും രാജാതിരാജാവും കർത്താതികർത്താവും അധികാരികളുടെ അധികാരിയും കിരീടങ്ങൾ നൽകുന്നവനും ഏകാസാരാംശമായി അറിയപ്പെടുകയും വിജാതീയരാലും സ്വജാതീയരാലും ഭാഷകളാലും സ്വർഗീയമായ ക്രമങ്ങളാലും വിശ്വസിക്കപ്പെട്ട് വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനുമായ കർത്താവിന് സ്തുതി. തനിക്ക് ദിവ്യാമൂറോൻ കുദാശയുടെ ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും അടിയങ്ങളുടെ ആയുഷ്കാലമൊക്കെയും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. പുലകുഞ്ഞവും സകലത്തിന്റെയും മഹാരാജാവും നീതിയുടെ സൂര്യനും വിശിഷ്ടാപ്രകാശവും സ്പർശിക്കപ്പെട്ടുകൂടാത്തവനും അപ്രമേയനും വചനത്താൽ വർണ്ണിനീയനും സകല വിവേക പ്രകൃതികളെയും പ്രകാശിപ്പിക്കുന്നവനുമായ യേശുമശീഹ ശ്രേഷ്ഠമായതിന്റെ നന്മയാൽ മാലാഖമാരുടെ സേനകളെ രണ്ടാമത്തെ പ്രകാശവും അശരീര്യമായ നക്ഷത്രങ്ങളും ലോകാതീത സൗന്ദര്യവും ആത്മീയാതീജ്വാലയും അശരീരാത്മാക്കളും നിർമ്മലബോധങ്ങളും അനാദിന്ത പ്രകാശം ദർശിക്കുന്നവരും ദൈവിക ശ്രേഷ്ഠതയെ സ്തുതിക്കുന്നവരുമായിട്ട് നീ നിയമിച്ചു. നിന്റെ ശുശ്രൂഷയ്ക്കായിട്ട് അവരെ നീ നിയോഗിച്ചു.
അനന്തരം ഭൂമിയിൽ നിന്ന് മനുഷ്യനെ നീ സൃഷ്ടിച്ചു. നിന്റെ സ്വരൂപം കൊണ്ട് അവനെ ബഹുമാനിക്കുകയും നിന്റെ തേജസ്സാൽ അവനെ അലങ്കരിക്കുകയും ആത്മീയമായ ശുശ്രൂഷ വിശ്വാസപൂർവ്വം അവനെ വരമേൽപ്പിക്കുകയും ചെയ്തു. അവനെ മഹത്വത്തിൽ സ്വർഗീയമായ സൈന്യങ്ങളോട് ചേർത്തു. ആചാര്യസ്ഥാനത്തിന്റെ മഹനീയമായ കിരീടത്താൽ ഇത് പ്രകാശവസ്ത്രവും അവനെ നീ ശ്രേഷ്ഠനാക്കി. രാജകീയമായ അങ്കി അവനെ ധരിപ്പിക്കുകയും സകല വിശിഷ്ടാലങ്കാരങ്ങളാൽ അലങ്കരിക്കുകയും ദൃശ്യവും സ്പർശനീയവുമായ സൃഷ്ടികളെ കാണുന്നവനാക്കി തീർക്കുകയും ചെയ്തു. സ്വർഗീയമായ ചിന്തകളാൽ ആനന്ദിക്കുവാൻ അവന് അധികാരം നൽകി. നിന്റെ തേജസ്സും മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ ഐശ്വര്യപ്പെടുത്തി. ഈ ശുശ്രൂഷയ്ക്ക് ഞങ്ങൾ അയോഗ്യരായിരിക്കെ സാധുക്കളായി ഞങ്ങളെ വിളിച്ചു വരുത്തി ഇതിനെ യോഗ്യന്മാരാക്കിയിരിക്കുന്നതിനാൽ നിന്റെ അഗാധമായ കരുണയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളെ നിന്റെ ആരാധകരുടെയും ഈ കൂട്ടത്തെ കരുണയും ദയയും തോന്നി അനുഗ്രഹിക്കണമേ. നിന്റെ പരിശുദ്ധമായ ആവാസം മൂലം ഈ തൈലത്തെ ശുദ്ധീകരിക്കണമേ. നിന്റെ കൃപാബഹുലതയാൽ ഇതിനെ പൂർണ്ണമാക്കണമേ. ഇതിനെ പുതിയ ജീവന്റെ ഉറവയും വിശുദ്ധിയുടെ ഒഴുക്കും പിശാചുക്കളെ ഓടിച്ചു കളയുന്നതും ഞങ്ങളുടെ വർഗത്തിന്റെ ശത്രുക്കൾ കണ്ട് ഓടത്തക്ക ഭയങ്കര അടയാളവും അന്ധകാലത്തെ നീക്കിക്കളയുന്നതും പൂർവികലത്തെ മാറ്റിക്കളയുന്നതുമാക്കി തീർക്കുമാറാകണമേ. ഇതിനാൽ ഉദ്രവത്തപ്പെട്ട അഭിഷേകം പ്രാപിക്കുന്നവർക്ക് ഇത് പ്രകാശത്തിന്റെ വസ്ത്രവും ബുദ്ധിപൂർണത വരുത്തുന്നതും ശാപങ്ങളെ പരിഹരിക്കുന്നതും ദാസ്യത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നതും പാപമോചനപ്രദവും വീഴ്ചകളെ ക്ഷമിക്കുന്നതും ബലഹീനരെ സഹായിക്കുന്നതും ആത്മാക്കളെ ശ്രേഷ്ഠമാക്കുന്നതും പരിപാകതയുടെ മുദ്രയും സംരക്ഷണത്തിന്റെ അടയാളവും തോറ്റുപോകാത്ത ആയുധവും പുതിയ ജീവനിലേക്കുള്ള കടത്തും പർദീസായിലേക്ക് നയിക്കുന്ന പാതയും ആനന്ദസ്ഥലത്തേക്ക് പ്രവേശിപ്പിക്കുന്ന പാലവും സ്വർഗത്തിലേക്ക് കയറ്റുന്ന ഗോവണിയും സ്വർഗരാജ്യത്തിലേക്കുള്ള വാതിലും പ്രകാശഭവനത്തിന്റെ താക്കോലും ദൈവസന്നദ്ധിയിലേക്ക് സമീപിക്കുന്നതും ആയിരിക്കുമാറാകണമേ. ഇതോടുകൂടി ഞങ്ങളെ നിന്റെ സ്വർഗീയമായ പിതാവിന്റെ മക്കളും നിനക്ക് സഹോദരങ്ങളും വിശ്വസ്ത സഖികളുമാക്കി തീർക്കുമാറാകണമേ. നിന്റെ സ്നേഹത്തിൽ ഞങ്ങളെ സ്ഥിരപ്പെടുത്തി നിന്നോടുള്ള ഭക്തി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നിന്റെ സത്യം ഞങ്ങളിൽ സ്ഥാപിക്കണമേ. നിന്റെ വിശ്വാസം ഞങ്ങളിൽ ഉറപ്പിക്കണമേ. കുറ്റമില്ലാത്ത നടപടികളാലും പുണ്യപ്രവർത്തികളാലും ഞങ്ങളെ അലങ്കരിക്കണമേ. പരിഭാഗതയാകുന്ന പടച്ചട്ടയാൽ ഞങ്ങളെ അരകെട്ടിക്കണമേ. നിന്റെ ഏവൻഗേലിയോന്റെ സന്നദ്ധതയാകുന്ന ചെരുപ്പ് ഞങ്ങളുടെ കാലുകളിൽ അണിയിക്കണമേ. എതിരാളിയുടെ എല്ലാ അടിമത്തത്തിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി സ്വാതന്ത്ര്യരാക്കണമേ. ഇവയാലും ഇവ പോലുള്ളവയാലും ഞങ്ങളെ ധന്യരാക്കിക്കൊണ്ട് ഞങ്ങളുടെ നിയമാലംഘനങ്ങൾക്ക് മാപ്പ് തരണമേ. നിന്റെ ആതികരണയെ ഞങ്ങൾ സന്തോഷ സമേതം സ്തോത്രം ചെയ്ത് നിന്നെയും വാഴ്ത്തപ്പെട്ടവനും സ്വർഗീയമായ ദാനങ്ങൾ നൽകുന്നവനുമായ നിന്റെ പിതാവിനെയും ഞങ്ങളുടെ കൂതാശകളെ തികച്ചു പൂർത്തീകരിക്കുന്നവനുമായ നിന്റെ പരിശുദ്ധരൂപായെയും നിത്യവും മുടക്കം കൂടാതെ സ്തുതിച്ചു പുകഴ്ത്തുമാറാകണമേ. ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്നും നാം കൈക്കൊള്ളുമാറാകട്ടെ.